ഹലോ, നമ്മുടെ മൂന്നാമത്തെ ദിവസത്തിലെ ഒരു ചെറിയൊരു ടോപ്പിക്കാണ് ഡിമോണിറ്റൈസേഷൻ എന്ന് പറയുന്നത്. നോട്ട് നിരോധനം. നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മുടെ 500 റുപ്പീസിനെയും 1000 റുപ്പീസും നിരോധിച്ച ഒരു സംഭവം. അതിനെക്കുറിച്ച് തന്നെയാണ് ഈ ടോപ്പിക്കിൽ പറയുന്നത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ മെയ്ഡ് ആൻ അനൗൺസ്മെൻറ്റ് ഓൺ November 8, 2016 that the two largest denominations notes ₹500 and 1000 were demonetized. ഓക്കെ, എന്താണ് പറയുന്നത്? ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അനൗൺസ്മെൻറ്റ് ചെയ്തു November 8 2016 ലാർജസ്റ്റ് ഡിനോമിനേഷൻസ് ആയിട്ടുള്ള 500 അതേപോലെ തന്നെ 1000 റുപ്പീസ് നിരോധിച്ചൊരു സംഭവം. ഇത് എന്തിലോട്ടാണ് നയിച്ചത്? ദിസ് ലെഡ് ടു 86% ഓഫ് ഇന്ത്യൻ കറൻസി ഇൻ സർക്കുലേഷൻസ് ഇൻവാലിഡ്. അതായത് ഇതിൽ ഒരു 86% കറൻസി എന്തായിട്ടാണ് പോയി എന്നാണ് പറയുന്നത്, ഇൻവാലിഡ് ആയിപ്പോയി. ദ പീപ്പിൾ ഹാഡ് ടു ഡിപ്പോസിറ്റ് ഇൻവാലിഡ് കറൻസി ഇൻ ദ ബാങ്ക്സ് അലോങ് വിത്ത് സർട്ടൻ റെസ്ട്രിക്ഷൻസ് ഓൺ വിഡ്രോവൽസ്. അതായത് നമുക്കറിയാവുന്ന കാര്യമാണ്, ആ സമയത്ത് ഈ ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് ഈ 500ൻ്റെയും 1000ൻ്റെയും നമ്മുടെ കയ്യിലുള്ള മണി ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് റെസ്ട്രിക്ഷൻസ് വെച്ചുകൊണ്ട് തന്നെ ഇത്ര സമയത്തിനുള്ളിൽ നമ്മളത് തിരിച്ചടയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് അനൗൺസ്മെൻ്റ് ഒക്കെ അന്ന് ഉണ്ടായതാണ്. ഓക്കെ, എന്നിരുന്നാൽ കൂടി 86% കറൻസി എന്തായിപ്പോയി എന്നാണ് പറയുന്നത്, ഇൻവാലിഡ് ആയിപ്പോയി. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഇത് ഡിമോണിറ്റൈസേഷൻ വന്നത്? നോട്ട് നിരോധിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? വെറുതെ ഒരു നേരം പോക്കിന് എന്തായാലും നോട്ട് എന്തായാലും നിരോധിക്കില്ലല്ലോ. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഡിമോണിറ്റൈസേഷൻ ഉണ്ടായത്? അതാണ് പറയുന്നത്. ദ എയിം ഓഫ് ഡിമോണിറ്റൈസേഷൻ വാസ് ടു കർബ് കറപ്ഷൻ, fake notes, use of currency for illegal activities like terrorism, accumulation of black money generated by income that has not been declared to tax authorities. അതായത് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം എന്ന് പറയുന്നത്, ലക്ഷ്യം എന്ന് പറയുന്നത് കർബ് കറപ്ഷൻ, ഒരുപാട് തിരുത്തലുകൾ നിയന്ത്രിക്കുക, ഒരുപാട് നോട്ട് തിരുത്തലുകളും അതിലൊക്കെ നിയന്ത്രണം വരുത്തുക. അതുപോലെ തന്നെ ഒരുപാട് ഫേക്ക് നോട്ടുകൾ, എന്താ പറയുക, ഫേക്ക് നോട്ട് എന്ന് പറഞ്ഞാൽ കള്ളപ്പണങ്ങൾ, അതേപോലെ തന്നെ യൂസ് ഓഫ് കറൻസി ഫോർ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ലൈക്ക് ടെററിസം. അതായത് കറൻസി ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റീസ് നടത്തിയിരുന്നു. അതായത് ടെററിസ്റ്റ് തീവ്രവാദം പോലെയുള്ളത്, അതിനെ നിയന്ത്രിക്കുക. ദെൻ അക്യുമുലേഷൻ ഓഫ് ബ്ലാക്ക് മണി, അതേപോലെ കള്ളപ്പണങ്ങൾ. എന്താണ് ബ്ലാക്ക് മണി ജനറേറ്റ് ചെയ്യണതാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ജനറേറ്റ് ചെയ്തുകൊണ്ട് മാത്രമല്ല, ഇത് ജനറേറ്റ് ചെയ്തിട്ട് എന്താണ്, ബൈ ഇൻകം, വരുമാനമായിട്ട് കള്ളപ്പണങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട്. പക്ഷേ ഇതിനൊന്നും എന്ത് ചെയ്യുന്നില്ല എന്ന് പറയുന്നത്, ഇതിനൊന്നും ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനോട്, ഇതിനൊന്നും ടാക്സിൻ്റെ അതോറിറ്റിനോടൊന്നും ഈ കാര്യങ്ങൾ ടാക്സ് അടക്കുക, അതിനുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഈ കാര്യങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് കൊണ്ടുവന്നതെന്ന് പറയുന്നത്, ഡിമോണിറ്റൈസേഷൻ വന്നത്. അപ്പോൾ എന്തായിരുന്നു മെയിനായിട്ടുള്ള ഡിമോണിറ്റൈസേഷൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്? അതായത് കള്ളനോട്ടുകൾ, അതേപോലെ തന്നെ കള്ളപ്പണം പിടിച്ചെടുക്കുക, അതേപോലെ തന്നെ ഒരുപാട് ഇല്ലീഗൽ ആക്ടിവിറ്റീസ് കറൻസി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്, അതിനെയൊക്കെ നിയന്ത്രിക്കുക. ഇതൊക്കെയായിരുന്നു മെയിനായിട്ട് ആരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, ഡിമോണിറ്റൈസേഷൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ദ എയിം ഓഫ് ഡിമോണിറ്റൈസേഷൻ വാസ് ടു കർബ് കറപ്ഷൻ, ഫേക്ക് നോട്ട്സ്, യൂസ് ഓഫ് കറൻസി ഫോർ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ലൈക്ക് ടെററിസം, accumulation of black money generated by income that has not been declared to tax authorities. ഓക്കെ, അതായത് ഒരു ടാക്സ് അതോറിറ്റികളൊന്നും അങ്ങനെ എന്താണ് ബ്ലാക്ക് മണി ജനറേറ്റ് ചെയ്യാനൊന്നും പറയാതെ തന്നെ എന്താണ് ഇത് ജനറേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്താണ് നിയന്ത്രിക്കുക എന്നുള്ളൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അന്ന് നടപ്പിലാക്കിയത്, ഡിമോണിറ്റൈസേഷൻ അന്ന് നടപ്പിലാക്കിയത്. ഓക്കെ, ദെൻ നെക്സ്റ്റ് എന്താണ് പറയുന്നത്, എയിംസ് ആൻഡ് ഫീച്ചേഴ്സ് ഓഫ് ഡിമോണിറ്റൈസേഷൻ. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇതൊരു ജസ്റ്റ് ഒരു പാരഗ്രാഫ് വൈസ് ആയിട്ടാണ് ഈ ഡിമോണിറ്റൈസേഷനെ കുറിച്ച് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇങ്ങനെ പോയിൻ്റ് വൈസ് ആയിട്ട് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നോട്ട് ഒരു ബുക്കിൽ എഴുതിയെടുക്കാവുന്നതാണ്. ജസ്റ്റ് എയിംസ് ആൻഡ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് പോയിൻറ്റ്സ് മാത്രം പഠിച്ചാൽ മതി. കാരണം ഇതൊരു ക്വസ്റ്റ്യനായിട്ട് ചില ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ കണ്ടിട്ടുണ്ട്, ഡിമോണിറ്റൈസേഷൻ എന്താണെന്നും എന്തിനു വേണ്ടിയിട്ടാണ് ഡിമോണിറ്റൈസേഷൻ നടപ്പിലാക്കിയത്. അപ്പോൾ നമുക്ക് ജനറലായിട്ട് അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിൽ എഴുതി വെക്കേണ്ടത്. കാരണം എന്തിനു വേണ്ടിയാണ്? കുറേ കള്ളപ്പണം പിടിച്ചെടുക്കുക, അതേപോലെ തന്നെ കള്ളനോട്ട് ഇല്ലാതാക്കുക,
അതേപോലെ തന്നെ ടാക്സുകളൊക്കെ വെട്ടിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ ബ്ലാക്ക് മണി അതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതിനെയൊക്കെ നിയന്ത്രിക്കുക. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇനിയും വീണ്ടും പഠിക്കുകയാണ്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഓരോ പോയിന്റ് വൈസ് പഠിക്കുകയാണ്. എയിംസ് ആൻഡ് ഫീച്ചേഴ്സ് ഓഫ് ഡിമോണിറ്റൈസേഷൻ. എന്തൊക്കെയാണ് ഡിമോണിറ്റൈസേഷൻ്റെ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ എയിം എന്ന് പറയുന്നത്, പ്രത്യേകത അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷ്യം എന്താണെന്നാണ് പറയുന്നത്. ടാക്സ് അഡ്മിനിസ്ട്രേഷൻ ടൂള്, ഒരു അഡ്മിനിസ്ട്രേഷൻ ടൂളായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത്. ടാക്സ് അഡ്മിനിസ്ട്രേഷൻ ടൂളായിട്ട് പ്രവർത്തിക്കാനായിട്ട് ഡിമോണിറ്റൈസേഷൻ്റെ ലക്ഷ്യമായിരുന്നു. The people who have black money had to declare their unaccounted wealth and പേ ടാക്സസ് അറ്റ് എ പെനാലിറ്റി റേറ്റ്. അതായത് നമുക്ക് അക്കൗണ്ടഡ് അല്ലാത്ത ഒരു കണക്കിൽപ്പെടാത്ത വെൽത്തുകളൊക്കെ ഉണ്ടെങ്കിൽ, സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് എന്ത് ചെയ്യാന്നാണ് പറയുന്നത്? പേ ടാക്സസ്. ഓക്കെ. അത്രയ്ക്ക് ഉണ്ടായിരുന്നെങ്കിൽ പെനാലിറ്റിയോടുകൂടി തന്നെ എന്താണ് ഡിക്ലെയർ വന്നു. ആ ഒരു ബ്ലാക്ക് മണി അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിനൊക്കെ ആ ഒരു ഡിമോണിറ്റൈസേഷൻ വന്നപ്പോൾ അതിന് കൃത്യമായിട്ട് പെനാലിറ്റിയോടുകൂടി തന്നെ ടാക്സ് അടക്കാനുള്ളൊരു നിയമം വന്നു. ദെൻ നെക്സ്റ്റ് ആണ് ടു സ്റ്റോപ്പ് ടാക്സ് ഇവേഷൻ. ടാക്സ് വെട്ടിക്കുക എന്നാണ് പറയുക ടാക്സ് ഇവേഷൻ്റെ മലയാളം മീനിങ്. ദ ഗവൺമെൻറ് ഇംപ്ലിമെൻറ്റഡ് ദിസ് പോളിസി ടു കൺട്രോൾ ടാക്സ് ഇവേഷൻ. ഈ പോളിസി പ്രകാരം എന്താണ് ടാക്സ് ഇവേഷനൊക്കെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സാധിച്ചു എന്നാണ് പറയുന്നത്. ദെൻ ടു ചാനലൈസ് ദ സേവിങ്സ്, അതായത് ഒരു ചാനലായിട്ട് സേവിങ്സിന് പ്രാധാന്യം കൊടുക്കാനായിട്ട് കഴിഞ്ഞു. ഡയറക്റ്റ് വേല തന്നെ ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഇല്ലാതെ തന്നെ ഡയറക്റ്റായിട്ട് എല്ലാവർക്കും ഈ ഒരു കാര്യത്തെ ഭയന്നുകൊണ്ട് തന്നെ ഒരുപാട് പേരിങ്ങനെ നോട്ടുകളൊക്കെ കയ്യിൽ വെച്ചതുകൊണ്ട് അല്ലെങ്കിൽ ഒരുപാട് കള്ളപ്പണങ്ങളൊക്കെ കയ്യിൽ വെച്ച് ഒരുപാട് ഈ ഒരു സംഭവം വന്നപ്പോൾ തന്നെ ഇനി അങ്ങനെ ഇല്ലാതിരിക്കാൻ അല്ലെങ്കിൽ ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടായ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ള രീതിയിൽ തന്നെ എല്ലാവരും ഒരുപാട് ആൾക്കാർ എന്താണെന്ന് പറയുക ഡയറക്റ്റ് വേല തന്നെ സമ്പാദ്യശീലം ഡെവലപ്പ് ചെയ്യാനായിട്ട് തുടങ്ങി. അതാണ് ഉദ്ദേശിക്കുന്നത് ടു ചാനലൈസ് ദ സേവിങ്സ് എന്ന് പറയുന്നത്. ഇറ്റ് വാസ് ഇംപ്ലിമെൻറ്റഡ് ടു ചാനലൈസ് ദ സേവിങ്സ് ഇൻ ടു ഫോമൽ ഫിനാൻഷ്യൽ സിസ്റ്റം ബൈ എൻകറേജിങ് ബാങ്ക് ഡെപ്പോസിറ്റ്. അതായത് ആൾക്കാർ എന്താണ് കൂടുതൽ പണങ്ങൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് ഡയറക്റ്റ് വേല തന്നെ ഒരു ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റീസും ഇല്ലാതെ കാര്യങ്ങളും ഇല്ലാതെ ഡയറക്റ്റായിട്ട് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയതാണ് ഈ ടു ചാനലൈസ് ദ സേവിങ്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആൾക്കാരിൽ ജനങ്ങളിൽ സേവിങ്സ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഈ ഒരു സിസ്റ്റം വന്നതോടുകൂടെ സഹായകമായി എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേകതയാണ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒബ്ജക്റ്റീവ്സ് ആണ്. ദെൻ നെക്സ്റ്റ് എന്താണ് ക്യാഷ്ലെസ് ഇക്കണോമി ആണെന്ന് പറയും. ക്യാഷ്ലെസ് ഇക്കണോമി എന്ന് പറഞ്ഞാൽ എന്താണ്? ക്യാഷ്ലെസ് ഇക്കണോമി, ക്യാഷ് ട്രാൻസാക്ഷൻസ് ഒക്കെ കുറഞ്ഞു. കൂടുതലും എന്തായി എന്നാണ് പറയുന്നത്? ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ് അല്ലെങ്കിൽ ഡിജിറ്റൽ എക്കണോമി ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിച്ചു. ഓക്കെ. ഗവൺമെൻറ് അനൗൺസ്ഡ് ഡിമോണിറ്റൈസേഷൻ വിത്ത് എ നെയിം ഓഫ് ക്രിയേറ്റിംഗ്. ഈ ഡിമോണിറ്റൈസേഷൻ ഡിക്ലെയർ ചെയ്തത് മുതൽ വിത്ത് മെയിനായിട്ടുള്ളൊരു എയിം ഓഫ് ക്രിയേറ്റിംഗ് എന്താണ്? ഡിജിറ്റൽ ഇക്കണോമിയാണ്. വിത്ത് ദ സപ്പോർട്ട് ഓഫ് ഫോമൽ ഫിനാൻഷ്യൽ സിസ്റ്റം, ബാങ്ക്സ്, ഇൻ്റർനെറ്റ്, അതായത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാം ത്രൂ നെറ്റ് ബാങ്കിങ് കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ തന്നെയാണ് ഈ ഉദ്ദേശിക്കുന്നത് ഈ ഡിജിറ്റൽ ഇക്കണോമി എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ. അപ്പോൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ജസ്റ്റ് ഡിമോണിറ്റൈസേഷൻ വലിയൊരു പാരഗ്രാഫായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഒരു നോട്ട് എടുത്തിട്ട് ഇത് ജസ്റ്റ് എയിംസ് ആൻഡ് ഫീച്ചേഴ്സ് ജസ്റ്റ് ഒന്ന് പോയിൻ്റ് ഔട്ട് ചെയ്യുക. എന്നിട്ട് പഠിക്കുന്നത് ടെക്സ്റ്റ് ബുക്കിൻ്റെ ഒരു സൈഡിൽ എഴുതി വെച്ചാലും മതി. ജസ്റ്റ് ആ പോയിൻറ്റ്സ് മാത്രം, എക്സ്പ്ലനേഷൻ വേണമെന്നില്ല. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ മതി ഇതെന്താണെന്ന്. ഓക്കെ. ഇനിയിപ്പോൾ പെട്ടെന്നൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ക്വസ്റ്റ്യൻ വന്നു, ഡിമോണിറ്റൈസേഷൻ നോട്ട് നിരോധനം എന്നൊരു ക്വസ്റ്റ്യൻ, അയ്യോ ഇതെന്താണിതെന്നുള്ളൊരു ചിന്ത വേണ്ട. ഇത് നമ്മളുടെ അറിയാവുന്ന ജനറൽ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഓക്കെ. ഫെമിലിയർ ആയിട്ടുള്ളൊരു ടോപ്പിക്ക് തന്നെയാണ്. ഓക്കെ. ദെൻ നെക്സ്റ്റ് ഇതിൻ്റെ ഒരു കാര്യമാണ് ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്തായിരുന്നു? ഡിമോണിറ്റൈസേഷൻ്റെ ഒരു പൊതുവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് എന്തായിരുന്നു? മണി ഇൻട്രസ്റ്റ് റേറ്റ് ഈ പറഞ്ഞത് തന്നെയാണ് മേലെ. ഡിക്ലൈൻ ദ ക്യാഷ് ട്രാൻസാക്ഷൻസ് കുറഞ്ഞു, ബാങ്ക് ഡെപ്പോസിറ്റ് ഇൻക്രീസ് ചെയ്യാൻ തുടങ്ങി, അതേപോലെ തന്നെ ഇൻക്രീസ് ഇൻ ദ ഫിനാൻഷ്യൽ സേവിങ്സ് ഇൻക്രീസ് ചെയ്യാൻ തുടങ്ങി. ദെൻ പ്രൈവറ്റ് വെൽത്ത്, സ്വകാര്യ സ്വത്തിന് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത്? ഡിക്ലൈൻ ഇൻ സം ഹൈ ഡിമോണിറ്റൈസ്ഡ് നോട്ട്സ് വെർ നോട്ട് റിട്ടേൺഡ് ആൻഡ് റിയൽ എസ്റ്റേറ്റ് പ്രൈസസ് ഫെൽ. അതായത് പ്രൈവറ്റ് വെൽത്ത് സ്വകാര്യ സ്വത്തുക്കൾ പൊതുവെ ഡിക്ലൈൻ ചെയ്തു എന്ന് എഴുതിയാൽ മതി. എന്താണ് ഡിക്ലൈൻ ചെയ്തു? കുറവ് വന്നു. ദെൻ പബ്ലിക് സെക്ടർ വെൽത്ത് എങ്ങനെയായിരുന്നു? പബ്ലിക് സെക്ടർ വെൽത്തിന് ഒരു എഫക്റ്റും സംഭവിച്ചില്ല.
ദെൻ ഡിജിറ്റലൈസേഷൻ എന്തായി? ഡിജിറ്റലൈസേഷൻ ഇപ്പോൾ എന്താണ്, എക്കണോമി എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ എക്കണോമി. അപ്പോൾ അതെന്ത് ചെയ്തു, ഒരുപാട് ആൾക്കാർ അത് യൂസ് ചെയ്യാൻ തുടങ്ങി. ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ് എമംഗ് യൂസേഴ്സ് ഇൻക്രീസ്ഡ്. ഒരുപാട് ആൾക്കാർ, ഇപ്പോൾ നമ്മളായാലും എന്താണ്, ആദ്യമൊന്നും ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ് ഒക്കെ ചെയ്യാനായിട്ട് നമുക്കൊരു ഭയമായിരുന്നു ഇല്ലേ. എൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് പോവുമോ, അങ്ങനൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഒരുവിധം ആൾക്കാരുകളും ഇപ്പോൾ KSB പോലെയുള്ള ബില്ലുകൾ, ഇലക്ട്രിക് ബില്ലുകൾ, അതേപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബില്ലുകൾ, ഫോൺ ബില്ലുകൾ, അതേപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്നത് വരെ ഇപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ് വഴിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ അത് യൂസ് ചെയ്യാൻ തുടങ്ങി. ദെൻ റിയൽ എസ്റ്റേറ്റ് പ്രൈസസ് ഡിക്ലൈൻഡ് ആയി. ദെൻ ടാക്സ് കളക്ഷൻ, എല്ലാവരും ടാക്സ് അടക്കാനായിട്ട് തുടങ്ങി. ഒരുവിധം ഒരു മെജോറിറ്റി എന്താണ്, വളരെ ഡയറക്റ്റ് വേല തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇമ്പാക്റ്റ്, ഒരു ഡിമോണിറ്റൈസേഷൻ വന്നത് മൂലം ഉണ്ടായാലും പൊതുവേ ഉള്ളൊരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ഡിമോണിറ്റൈസേഷൻ എന്ന് പറയുന്നത്? 2016 നവംബർ 8 ആരാണിത് ഇംപ്ലിമെൻ്റ് ചെയ്തത്? പ്രധാനമന്ത്രി ആയിരുന്നു അല്ലേ, നരേന്ദ്രമോദി. എത്ര രൂപയുടെയൊക്കെ ആയിരുന്നു? 500-ൻ്റെയും 1000 രൂപയുടെയും കറൻസി നോട്ടുകൾ എന്താണ് നിരോധിച്ചുകൊണ്ടുള്ളൊരു പ്രഖ്യാപനം നടത്തി അല്ലേ. അപ്പോൾ പെട്ടെന്നായിരുന്നു ഈ ഒരു തീരുമാനം വന്നത്. ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തപ്പോൾ ഒരുപാട് കള്ളപ്പണങ്ങളും അതേപോലുള്ള ബ്ലാക്ക് മണി, ഫേക്ക് മണിയൊക്കെ സൂക്ഷിച്ചു വെച്ചിരുന്നവർക്കൊക്കെ അതൊരു അടിയായി. പെട്ടെന്ന് എടുത്തൊരു തീരുമാനം ആയതുകൊണ്ട് അതൊരു പെട്ടെന്നൊരു നല്ലൊരു എന്താ പറയുക, ഒരു അടിയായൊരു തീരുമാനമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഡിമോണിറ്റൈസേഷൻ എന്ന് പറയുന്നത്. ഒരു കുഞ്ഞു ടോപ്പിക്കാണ്, ഒരു ജനറൽ ടോപ്പിക്കാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ വല്ലപ്പോഴൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ ഒരു ജനറൽ ക്വസ്റ്റ്യൻ ആയിട്ടുള്ള രീതിയിൽ കാണാറുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ തന്നെ എഴുതാവുന്ന ഒരു ടോപ്പിക്കാണ്. ഒരുപാട് കാണാപ്പാഠം പഠിച്ച് എഴുതേണ്ട ഒരു ടോപ്പിക്കൊന്നുമല്ല. നിങ്ങൾ ജനറലായിട്ട് നിങ്ങളുടെ ഒരു കാലഘട്ടത്തിലുണ്ടായ സംഭവം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കും ജനറലായിട്ടുള്ള ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾക്ക് തന്നെ ജനറലായിട്ട് നിങ്ങൾ അറിവ് വെച്ച് എഴുതാവുന്ന തന്നെയാണ്. കാണാപ്പാഠം വെറുതെ ഇരുന്ന് കാണാപ്പാഠം പഠിക്കാതെ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇതിൽ നിന്നുള്ള അറിവുകൾ എഴുതുക. ഓക്കെ, അപ്പോൾ എന്നാലും ഇതിൻ്റെ എയിംസും ഫീച്ചേഴ്സൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പഠിച്ച് വെക്കുക. ഇതാണ് ഒരു കുഞ്ഞു ടോപ്പിക്കാണ്, വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ടോപ്പിക്കാണ്. ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് റീഡ് ചെയ്യുക. ടീച്ചർ പറയാറുണ്ട്, ടെക്സ്റ്റ് ബുക്ക് എപ്പോഴും നന്നായിട്ട് റീഡ് ചെയ്യണം. അല്ലാതെ ബിസിനസ് സ്റ്റഡീസിൽ സബ്ജക്റ്റിൽ മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് ഡെയിലി വായിക്കണം. ഇന്ന് വായിച്ച് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വായിക്കുകയല്ല ഞാൻ പറഞ്ഞത്. ടെക്സ്റ്റ് ബുക്ക് അന്നന്ന് എടുക്കുന്ന ടോപ്പിക്കുകൾ അന്നന്ന് തന്നെ വായിക്കുക. മാത്രമല്ല കഴിഞ്ഞ ടോപ്പിക്കുകൾ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കുന്നതും വളരെ നല്ലതാണ്. അല്ലെങ്കിൽ നമുക്കത് പെട്ടെന്ന് പിന്നീട് ഒരിക്കൽ വായിക്കുമ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞതായിരിക്കും ചിലപ്പോൾ, പക്ഷേ ഒട്ടും ഓർമ്മയില്ലാത്ത പോലെ തോന്നും. ബിസിനസ് സ്റ്റഡീസ് സബ്ജക്റ്റിന് ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങളിപ്പോൾ ഒരു വർഷം പഠിച്ചതാണ്, എല്ലാ പോയിൻറ്റ്സും നമുക്ക് ഒരുപോലെ തോന്നും. ഓക്കെ, ഇപ്പോൾ ഈ ലെസണിൽ ചിലപ്പോൾ ഒരു ഇത്തിരി വേറിട്ട് നിൽക്കുന്നുണ്ട്, കാരണം വേറെ വേറെ ടോപ്പിക്കുകൾ വരുന്നത് കൊണ്ട്. പക്ഷെ ബാക്കി എല്ലാ ലെസൺസ് എടുത്താലും എന്താണ്, എല്ലാം ഒരു ഒരേ ലെവൽ, ഒരേപോലത്തെ പോയിന്റുകളൊക്കെയാണ്. അഡ്വാൻറ്റേജ്, ഡിസഡ്വാൻറ്റേജസ്, ഫങ്ഷൻസ്, ഫീച്ചേഴ്സ്, അതുപോലെ ടൈപ്സ്, ഇതൊക്കെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് കുറച്ച് മാറിക്കുന്നുണ്ട്. എന്നിരുന്നാലും ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് റീഡ് ചെയ്യണം, നിങ്ങൾ പഠിക്കാതിരിക്കരുത്. ഓക്കെ, അപ്പോൾ ഇതിനൊരു കുഞ്ഞൊരു ടോപ്പിക്കും കൂടിയേ ഉള്ളൂ ഈ ലെസൺ അവസാനിക്കാനായിട്ട്. ഇതിൻ്റെ ഒരു കുഞ്ഞൊരു ടോപ്പിക്കും കൂടെ കഴിഞ്ഞാൽ ഒരു ഇമ്പാക്റ്റ് ഓഫ് ചേഞ്ചസ് എന്ന് പറഞ്ഞിട്ട് അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ലെസൺ കഴിയും. ഓക്കെ, അപ്പോൾ ഓക്കെ, താങ്ക് യു.